Sabarimala Stree Praveshna case Bharanagadana Benjini Vitu Anjanga Benjairikim case Pariganiki Ipol Kurdel Vivrangalam Ipol M. Sandush Dilil Nanam Chirinuda Sandush Nerete Kordi Sujan and Algia the Poletane Ipol Vishiam Ipol Bharanagadana Benjina Vitirikiana and the Kiana Vishdam Shingai. Somi Aaron Alai Charchi Pudna, Sabarimala Stree Praveshana case in Supreme Court of the Ude, Baranagadana Benjana Parishudikuga, Anjanga Baranagadana Benjina, E. case with Tugunda, Chief Justice, Deepak Mishra, Adishanaya, Benji, Uttar Vidigayarnu, Nerete, then E. case to Pariganichunda, either Baranagadana Benjilek, Vidina Kairate, Samandhi, Atharthuluriti, or Nirdesham, Supreme Court of the Munu to Vichirikunu, Edairum, Pradhanamayam, Anj Parigana Vishang Lairikum, Supreme Court of the Ude, Anjanga Baranagadana Benje, Parisho Dikuna, other than Uri Vibagam, prior to the Adistantil, Uri Vibagam, Strigalka, Praveshana Nishadikunadile, Baranagadana Prasna Mairikum, Namadai, Parisho Dikua, Randamadai, Chetra Praveshana, Chatangalile, Kairingal Kudi, Parisho Dikum, Pineda, Linka Vivejanumai Bantapeta, Baranagadana Vishangal Parisho, Atrathil Patumudal, Patu Mudal, Amba the Vaisanadil, Triamula, Strigalka, Sabarimala, Praveshana Nishadikunadile, Baranagadana Prasangalikum, Anjanga, Baranagadana Benje, Parisho Dikuna, Nerte than E. case in Vadan Narakuna Gatatil, Baranagadana Benjina case, Vitrana Menusila Kachigal, Avisha Petrino, Pradana. Case Harji Nalgia, Young Lawyers Association and Chundi Kati, Idile, Linda Vivejanum, Baranagadana Baramaya, Prasangalumana, Adunda, Baranagadana Benjin Vidram, and Kachigal Avisha put a game children, whether me, Baranagadana Benjin, the Parigana Vishangal, Endala, Mairikanam, Enula Gairingal, Nurbeshikanam, and the Kachigal order, Avisha put a game children, after the case, Rupata Kachigal, Baranagadana, Benji Parishodik and the Parigana Vishangal, Edith Nalgu in children, E. Kairingalam, Pariganichuandana. Chief Justice Deepak Mishra Adhyakshanaya Bench ippol Supreme Court of the Bharanagadana Benchilekku Sandhur Samuka Samibagalate Tritalula Casegal Ipul Adhar Nagaritil Anangilum Mutilak in the Kairitiloke Anangilum Ithana Casegal Variambol Adatilula Padanangalka with him Agim other Baranagadana Baramaya or Vishia Maitan Kaigarim Chianim called the Stramikinunda Atritil Nokumboli Marna Sahajangal Kansericha Ithritilula Nilabadigali or Baranagadana Vishia Maitram Vishangal Kaigarim Chinada Etratolam Prediction Algununda. Somi, E. case in the Vadam Narakunda Gatatil Elam, the name Deepak Mishra, Justice Deepak Mishra Adhyakshanaya Bench, it is Baranagadana Prasnangal Unda in Nulagarium Nirichirino, other Uru Pratega, prior to the deal pet of Pregal, Provation and Nishidikunadile, Baranagadana Prasnangal Koda, the Nirichirino, Enulagarium, Vasudiana, Adukuda, the Arthabatinde Elam Adistanatil, Iteratil Pregal, Provation and Nishidikun. എന്താണ് എന്നുള്ളതും കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു കേസ് നടക്കുന്ന കേസിൽ വാദം നടക്കുന്ന ഘട്ടത്തിലെല്ലാം തന്നെയും ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിട്ടുള്ളത് ഏതായാലും ഇതിന്റെ ഭരണഘടനാ സാധുത പരിശോധിച്ചത് ഇത്തരം ലിംഗവിവേചനം എന്നുള്ള വിഷയമാണ് ഹർജിക്കാർ പ്രധാനമായും ഉയർത്തിക്കാട്ടിയത് അതുകൊണ്ട് തന്നെ അത് ഭരണഘടനാപരമായിട്ടുള്ള ഒരു വിഷയമാണ് അതുകൊണ്ടാണ് ഭരണഘടനാപരമായ ഇതിന്റെ സാധുത പരിശോധിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച അന്തിമ വിധി പുറപ്പെട്ട് തീരുമാനിച്ചിരിക്കുന്നത് ഈ കേസ് എപ്പോൾ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടില്ല അതേസമയം തന്നെ ഈ പരിഗണനാ വിഷയങ്ങൾ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് ഈ പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ടായിരിക്കും ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ഉണ്ടാവുക ഭരണഘടന ബെഞ്ചിനെ വിട്ടുകൊണ്ടുള്ള ഒരു നീക്കം വരുമ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടായിട്ടുണ്ടായിരുന്നു സോമി ഇന്ന് വിധി പറയുന്ന ഘട്ടത്തിൽ കോടതി അത്തരം പരാമർശങ്ങൾ നടത്തിയില്ല പക്ഷേ നേരത്തെ കേസിൽ വാദം നടക്കുന്ന ഘട്ടത്തിൽ കോടതി ഇതുമായി ബന്ധപ്പെട്ട ചില നിരീക്ഷണങ്ങളും പരാമർശങ്ങളും എല്ലാം തന്നെ നടത്തിയിരുന്നു കേസിന്റെ വാദം നടക്കുന്ന ഘട്ടത്തിൽ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ് നേരത്തെ ഇത്തരത്തിൽ ഹാജി അലി ദർഗയിലെ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഉയർന്നു വന്നപ്പോഴും പ്രവേശനം അനുവദിക്കുന്ന തരത്തിലുള്ള വിധിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഏതായാലും ശബരിമല കേസ്
കോടതി പരിഗണിക്കുന്ന ഘട്ടത്തിലെല്ലാം തന്നെയും സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയത്. പക്ഷേ ആ സമയത്തും കോടതി ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വിശ്വാസപരമായ ആചാരപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിന്റെ പരിമിതി കൂടി കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് തന്നെ കോടതി പരാമർശിച്ച വിഷയവും, അതായത് ദീപക് മിശ്ര അധ്യക്ഷനായ സന്തോഷ് തുടരുക. ഇപ്പോൾ രാഹുൽ ഈശ്വർ കൂടി വാർത്തയോട് പ്രതികരിക്കുന്നതിനായി നമ്മോട് ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ശബരിമലയിൽ സ്ത്രീകളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടാനാണ് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമായി തന്നെ താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്? ഇതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ശബരിമല, അയ്യപ്പ ധർമ്മസേന എന്നിവരുടെ ശക്തമായ ഇടപെടലിലാണ് ഇത് അഞ്ചംഗ ബെഞ്ചിൽ വിടാൻ തീരുമാനിച്ചത്. ഭരണഘടനാ ബെഞ്ചിൽ വിട്ട നടപടിയെ സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, ശബരിമല, അയ്യപ്പ ധർമ്മസേന തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തരുമായി കോർഡിനേറ്റ് ചെയ്ത് അതാത് സംസ്ഥാന ഗവൺമെന്റുകൾ കൂടി ശബരിമല ഈ കേസിൽ സപ്പോർട്ട് ചെയ്യണം എന്ന റിക്വസ്റ്റ് മുമ്പോട്ട് വെക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ക്യാമ്പയിൻ ഇതിനുവേണ്ടി സംഘടിപ്പിക്കുകയും ശബരിമലയ്ക്ക് വേണ്ടി ദേശീയ തലത്തിൽ തന്നെ ഇത് വിവേചനമല്ല, പ്രായനിയന്ത്രണം മാത്രമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ശക്തമായ ക്യാമ്പയിനുകളുമായി ശബരിമല അയ്യപ്പ ധർമ്മസേന മുമ്പോട്ട് പോകും. ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്ന വിധിയാണ്, കാര്യം ഞങ്ങളുടെ റിക്വസ്റ്റിലാണ് ഇത് സംഭവിച്ചത്. ഹലോ, ഇതിപ്പോൾ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിനാണ് ഈ കേസ് വിടുന്നത്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ലിംഗവിവേചനം ഉണ്ടാകുന്നു, ഇത്തരത്തിൽ തുല്യത ലംഘിക്കപ്പെടുന്നോ ഉണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഭരണഘടനാ ബെഞ്ചിലേക്ക് വരുമ്പോൾ പരിഗണിക്കപ്പെടുന്നത്. അത്തരത്തിൽ തന്നെ താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? വിശ്വാസത്തിന് അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ഇത് ഭരണഘടനാ ലംഘനമല്ല. കാരണം ലക്ഷക്കണക്കിന് സ്ത്രീകൾ ശബരിമലയിൽ ഓൾറെഡിയിൽ എത്തുന്നുണ്ട്. അവിടെ യാതൊരു സ്ത്രീ വിവേചനവുമില്ല, പകരം പ്രായ നിയന്ത്രണം മാത്രമാണ്. ഇത് ചക്കുളത്തുകാവിലും ആറ്റുകാലിലും സമാനമായ നിയന്ത്രണങ്ങൾ പുരുഷന്മാർക്കുണ്ട്. അവ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നതാണ്. ലക്ഷക്കണക്കിന് സ്ത്രീകൾ പൊങ്കാല ഇടുമ്പോൾ ഒരു പുരുഷൻ പോലും പൊങ്കാല ഇടാറില്ല. ഇത് വിവേചനമാണെന്ന് ആരും പറയാറില്ല. ഇത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ വളരെ സക്സസ്ഫുള്ളായി ചൂണ്ടിക്കാട്ടാൻ ഞങ്ങൾ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ദയവായി തുടരുക. ശ്രീ രാഹുൽ ഈശ്വർ ഇപ്പോൾ അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ കൂടി ചേരുന്നുണ്ട്. ശ്രീ രാജഗോപാലൻ നായർ, ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിനെ വിടാനുള്ള സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അല്ല, വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനമാണ്. കാര്യം ഇന്ത്യയിലെ പരമോന്നത കോടതി പരിശോധിക്കുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 ടച്ച് സ്റ്റോണിനകത്ത് ഈ വിഷയം ഒരു വിവേചനമായ ഒരു വിവേചനമായി ണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ചാണ്. തീർച്ചയായും ആചാരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചായിരിക്കണം സുപ്രീംകോർട്ടിന്റെ ഭരണഘടനാ ബെഞ്ച് ആ തീരുമാനമെടുക്കുന്നത്. ഇതിലൊക്കെ എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, സ്മൂത്തായി തീരുമാനം എങ്ങനെ തീരുമാനം വന്നാലും ശരി, അത് സ്മൂത്തായി നടപ്പിലാവണമെങ്കിൽ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെയും സമൂഹത്തിന്റെയും ഒക്കെ പിന്തുണയുണ്ടാവണം. ഇപ്പൊ വളരെ എനിക്ക് സന്തോഷമുണ്ട് രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളും അവർ നയിക്കുന്ന പ്രസ്ഥാനങ്ങളും ഇതിനെ സ്വാഗതം ചെയ്യുന്നതിന് ഞാൻ രാഹുൽ ഈശ്വറിനെ അനുമോദിക്കുന്നു. ഒപ്പം തന്നെ ഒരു ഭരണഘടന വിഷയം എന്ന നിലയിൽ തന്നെ ഇതിനെ കോടതി പരിഗണിക്കുമ്പോൾ, ഒപ്പം തന്നെ ഇതിനെ എതിർക്കുന്നവർ ഒരുപക്ഷെ പറയുന്നത് ഇത് വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് ഒരു സമവായത്തിലെത്തി, കോടതി വിധി എങ്ങനെയാണെങ്കിൽ തന്നെയും അത്തരത്തിലൊരു സമവായത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെ ബുദ്ധിമുട്ടായിരിക്കില്ലേ? ഇല്ല, ഇത് വിശ്വാസത്തിലൊരു സട്ടിൽ ഡിഫറൻസ് ഉണ്ട്. ചില വിശ്വാസം, ചില അന്ധവിശ്വാസങ്ങൾ പോലും വിശ്വാസങ്ങളായി മുറുകെ പിടിക്കാനും പ്രൊജക്ട് ചെയ്ത് കാണിക്കാനും ഒരു ടെൻഡൻസി പലർക്കുമുണ്ട്. ഇത് വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ, വിശ്വാസമാണെങ്കിൽ അതിന് എത്രമാത്രം ഭരണഘടനാപരമായ സാധ്യതയുണ്ട് എന്ന് കൂടി പരിശോധിക്കേണ്ടി വരും. ഭരണഘടനാപരമായി അതിന്റെ നിയമ സാധുത പരിശോധിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ആചാരമാണോ, ആ ആചാരം അത് സപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണോ എന്ന് കൂടി സുപ്രീംകോടതി പരിശോധിക്കും നിശ്ചയമായി. ആർക്കും ആ കാര്യത്തില് ഒരു ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെയും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെയും നിലപാട് കോടതി ആരാഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിൽ തന്നെ മാറി വരുന്ന സർക്കാരുകൾക്ക് അനുസരിച്ച് അവരുടെ നിലപാടുകളിൽ മാറ്റമുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അതൊരു വിശ്വാസപരമായ കാര്യമെന്ന നിലയിലാണ് അവരതിനെ സമീപിച്ചത്. അങ്ങനെ വരുമ്പോൾ ഈ മാറി വരുന്ന സർക്കാരുകളുടെ നിലപാട് എങ്ങനെയാകണമെന്നൊരു കാര്യം കൂടി ഭരണഘടനാ ബെഞ്ചിലേക്ക് വരുമ്പോൾ കോടതി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായും അതുണ്ടല്ലോ. കാര്യം ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വക ക്ഷേത്രമാണെങ്കിലും അത്
കേരളത്തിന്റെ ഒരു പൊതുസ്വത്താണ്. ഇപ്പോ ആ അവിടുത്തെ ഉത്സവ സംബന്ധമായ കാര്യങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും കേരള ഗവൺമെന്റ് സാമ്പത്തികമായും അല്ലാതെയും വളരെയധികം സഹായിക്കുകയും സുസൂക്ഷ്മം പരിശോധിച്ച് വിലയിരുത്തി അതിന്റെ നടത്തിപ്പിന് പ്രയോജനപ്രദമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡറാണ്, മറ്റ് സംഘടനകൾ പോലെ തന്നെ. അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾക്ക് അതിൻ്റെതായ പ്രാധാന്യം സാധാരണഗതിയിൽ കോടതി കൊടുക്കും. ദയവായി തുടരുക. അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ. ഇപ്പോൾ ബി ജെ പി നേതാവ് ജെ ആർ പത്മകുമാർ കൂടി ചേരുന്നു. ശ്രീ പത്മകുമാർ, ശബരിമല സ്ത്രീ പ്രവേശന കേസ് ഇപ്പോൾ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കളുടെ പ്രതികരണം? സ്വാഗതാർഹമായ തീരുമാനമാണ്. ഒരു മത വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, വളരെ ഗൗരവമായ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവപൂർവ്വം എടുക്കുകയും അതിന് ഭരണഘടന ബെഞ്ച് അത് തീരുമാനമെടുക്കുകയും ചെയ്യുന്നത് ശ്ലാഘനീയമാണ്. ഒപ്പം തന്നെ ഒരു പക്ഷേ ഇതിനെ എതിർക്കുന്നവർ ഇത് വിശ്വാസപരമായ ഒരു കാര്യമെന്നായിരിക്കാം. ഇപ്പോൾ കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ പരിധിയിലേക്ക് ഇതിനെ വരുമ്പോൾ സ്ത്രീകളുടെ തുല്യത ലംഘിക്കപ്പെടുന്നുണ്ടോ, അവർക്ക് അത്തരത്തിലുള്ള വിവേചനങ്ങൾ ഉണ്ടോ എന്ന കാര്യത്തിലായിരിക്കും കോടതിയുടെ പരിഗണന പ്രധാനമായും ഉണ്ടാവുക. ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ട് ഇത് ഒരു തുല്യതയുടെ പ്രശ്നം വരുന്നില്ല. ഇതിൽ അവിടെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് റെസ്ട്രിക്ഷൻസ് ആണ് ഉള്ളത്. ഒരു ഒരു പ്രത്യേക പരിധിയിലുള്ള സ്ഥലത്ത് ഈ പ്രായപരിധിയിലുള്ള ആളുകൾക്ക് അങ്ങോട്ട് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഈ ആചാരവുമായി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ദിവസം സ്ത്രീകൾക്ക് മാത്രമേ പൊങ്കാല ഇടാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ട് പുരുഷന്മാരുടെ അവകാശം എല്ലാം നിഷേധിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞോട്ടെ ചെറു ക്ഷേത്രത്തിൽ പുരുഷ അങ്കനമാര് വേഷം കെട്ടിയിട്ട് വിളക്കെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അവിടെ സ്ത്രീകളുടെ അവകാശം ജനിക്കപ്പെടുന്നു എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അത് ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ പ്രശ്നമാണ്, മാത്രമല്ല വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. വിശ്വാസം അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ആലോചിച്ചിട്ട് അതൊരു തീരുമാനമെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ നേരത്തെ തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിന് വിരോധമൊന്നും ഇല്ല. ഒരു തീരുമാനം എടുക്കുന്നതിന് കോടതി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് പക്ഷെ എല്ലാവരും അത് ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം. കുറെ ആളുകളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, അത്രയേ ഉള്ളൂ. അല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു വിവേചനമല്ലല്ലോ. സ്ത്രീകൾക്ക് തന്നെ ഇത്ര പ്രായത്തിൽ മുകളിലുള്ളവർക്ക് ശബരിമലയിൽ പ്രവേശിക്കാം, അതിന് താഴെയുള്ളവർക്ക് പ്രവേശിക്കാം, അത്തരത്തിലൊരു വിവേചനമല്ലേ നിലനിൽക്കുന്നത്? അല്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ, അതൊരു വിവേചനമല്ല, ഒരു റെസ്ട്രിക്ഷൻ ആണ്, ഒരു നിയന്ത്രണമാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ആറ്റുകാൽ പൊങ്കാല ദിവസം പുരുഷന്മാർക്ക് പൊങ്കാല ഇടാൻ പറ്റില്ലല്ലോ അവിടെ ചെന്നിട്ട്, സ്ത്രീകൾക്ക് മാത്രമേ പൊങ്കാല. അതായത് അല്ലാത്ത ദിവസങ്ങൾ ആർക്കും എന്ത് ചെയ്യാമല്ലോ. അപ്പൊ ഇതൊരു ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കുറെ കീഴ്വഴക്കങ്ങളുണ്ട്. അതിലെന്തെങ്കിലും അന്നൊക്കെ അങ്ങനെ ഒരു ആചാരം അനുഷ്ഠിക്കാനുള്ള സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടി വരും. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ ആളുകളെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അത് വിശ്വാസത്തിന്റെ തിരഞ്ഞെടുപ്പ് മാത്രമാണ് കൂടുതലും അത് അക്കാലങ്ങളിൽ അനുസരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഓരോ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അതിന് പുറകിൽ ഒരു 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 സംഗതിയുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് അന്നത്തെ ആചാരം ഈ രീതിയിലായിരുന്നു. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുമായി ബന്ധപ്പെട്ട് ആണ് തീരുമാനമെടുക്കേണ്ടത്. നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ സർക്കാർ എന്നൊക്കെ പറയുമ്പോൾ അവരൊരു ട്രസ്റ്റി മാത്രമാണ്, അതിന്റെ ഒരിക്കലും ഓണറല്ല. അപ്പോ തീരുമാനം ട്രസ്റ്റിയാണ്, അവരുടെ ട്രസ്റ്റിയുടെ ചുമതല അത് എല്ലാവരെയും അവരുടെ വിശ്വാസങ്ങളും ആ അതിന്റെ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്ന ആളുകൾക്ക് ഗുണകരമായ രീതിയിൽ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ ഇപ്പോൾ വിവിധ സംഘടനകളുടെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും ഭാഗത്തു നിന്നുള്ള നിലപാടുകളാണ് കോടതി ആരായുക. അത്തരത്തിൽ നോക്കുമ്പോൾ തന്നെ ഇതിലൊരു സമവായത്തിനുള്ള ഒരു സാധ്യത, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് വാദിക്കുമ്പോഴും അത്തരത്തിലൊരു സമവായത്തിനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്? ഇത്തരത്തിൽ നിലപാടുകൾ അറിയിക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ആചാരവുമായി ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അത് പൂർണ്ണമായും ഹിന്ദുമത വിശ്വാസികളുമായി ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അവിടെ തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ട് അതിൽ ഹിന്ദുമത വിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവിടെ തീരുമാനിക്കുമല്ലോ. അല്ലാതെ വേറെ ഏതെങ്കിലും സംഘടന അല്ല അതിനെ തീരുമാനം എടുക്കേണ്ടത്. അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ, താങ്കൾ ലൈനിലുണ്ടോ? ജെ ആർ പത്മകുമാർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളോടുള്ള താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്? അല്ല, പത്മകുമാർ ഞാൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായമാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്മകുമാറിന്റെ സംഘടനയും
ഈ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇക്കാര്യം പരിശോധിച്ച് യുക്തമായി തീരുമാനമെടുക്കുന്നതിനെ അനുകൂലിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് എല്ലായിടത്തും ഒരു സമവായം വേണം, അത് സാധാരണഗതിയിൽ ആവശ്യമാണ്. സുപ്രീം കോടതി തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇത് ശബരിമലയാണ്, അവിടെ ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ ടോപ്പോഗ്രാഫിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് തന്നെ അവിടെ അലോസരമൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശബരിമല വിശ്വാസികളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും അതുമായി ബന്ധപ്പെട്ട സംഘടനകളുടെയും ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ യോജിച്ച ഒരു നിലപാട് അക്കാര്യത്തിൽ വേണം. അത് അദ്ദേഹം പറഞ്ഞത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെയധികം നന്ദി ശ്രീ രാജഗോപാലൻ നായർ, ഒപ്പം ജെ ആർ പത്മകുമാർ വാർത്തയോട് പ്രതികരിച്ചതിന് എം സന്തോഷാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.